Hi, hello friends, study group in the Matur Putan Pudi video like a laver Kuswakata. In the video, psychology, Pradana Choding on a Parija Padam Bona there, Namukutodanga. With the PS another, Ed Manashastramana. Prayukta Manashastramana. With the PS another, Ed Manashastramana. Other Prayukta Manashastramana. Arthur Shivatatinde Tudakam Evidiana, Greeceana. Arthur Shivatatinde Tudakam Evidiana, Greeceana. വിദ്യാഭ്യാസ സമീപനങ്ങളിൽ ആദ്യം രൂപം കൊണ്ട സമീപനം ആദർശവാദം വിദ്യാഭ്യാസ സമീപനങ്ങളിൽ ആദ്യം രൂപം കൊണ്ട സമീപനം ആദർശവാദം ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമാണ് ഫിലോസഫി എന്ന് അഭിപ്രായപ്പെട്ടത് കോൾറിഡ്ജ് ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമാണ് ഫിലോസഫി എന്ന് അഭിപ്രായപ്പെട്ടത് കോൾറിഡ്ജ് വസ്തുനിഷ്ഠ ആദർശവാദം കൊണ്ടുവന്നത് അരിസ്റ്റോട്ടിൽ Vastunishta Adarshavadam Konduvanada Aristotle Plato Yude Vidyabhyasa Sthapanam Academy Plato Yude Vidyabhyasa Sthapanam Academy Absolute Adarshavadam Konduvanada Hegel Absolute Adarshavadam Konduvanada Hegel Adarshavadatil End Inde Swadhinamana Chelutunada Paristhiti Adarshavadatil Endana Swadhinam Chelutunada Paristhitiyana Psychology വ്യവഹാരത്തിന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞത് വാട്സൺ ആണ് സൈക്കോളജി വ്യവഹാരത്തിന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞത് വാട്സൺ ആരോഗ്യ മനശാസ്ത്രം എന്തുമായി ബന്ധപ്പെട്ടതാണ് പ്രയുക്ത മനശാസ്ത്രം ആരോഗ്യ മനശാസ്ത്രം എന്തുമായി ബന്ധപ്പെട്ടതാണ് പ്രയുക്ത മനശാസ്ത്രമാണ് മനശാസ്ത്രത്തെ ബോധത്തെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞത് വില്യം മുണ്ട് Manashastrate, Bodhate Kurchula Padanam in the Paranyada, William Wunder. Psychology in the Padam Adi Mai Ubiogichada, Rudolf Goikel. Psychology in the Padam Adi Mai Ubiogichada, Rudolf Goikel. Manashastram, Manasini Kurchula Padanam in the Paranyada, Kandana. Manashastram, Manasini Kurchula Padanam in the Paranyada, Kanda. Samuhya Manashastram, Indu Mai Bandapatrikino. Kevala Manashastram Samuhya Manashastram Endumai Bandapetrikino Kevala Manashastram Kuttiude Padana Pravartanangal Neduduna Buddhi Mutagal Kandati Pariharikina Shodagam Arayapadanadam Nidana Shodagam Kuttiude Padana Pravartanangal Neduduna Buddhi Mutagal Kandati Pariharikina Shodagam Arayapadanadam Nidana Shodagam Enana Adatada Kriya Gaveshnathinde Ubetnyadave Enariapadadam Stephen M. Corey Kriya Gaveshnathinde Ubetnyadave Enariapadadam Stephen M. Corey Kriya Gaveshnam Endanoral Chodichitundarno Apadun Naranirikya Adhyabagan Neduduna Prashnangalka Pariharam Karnadana Kriya Gaveshnam Adhyabagan Pravartanangala Karichama Makuno Apo Class at Kuna Samaita Adhyabagan Neduduna Prashnangalka പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ഒരു പഠനമാണ് എന്ത് ക്രിയാഗവേഷണം എന്നറിയപ്പെടുന്നത് അതായത് അധ്യാപകൻ നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്തുക അതിനെ നടത്തുന്ന തയ്യാറെടുപ്പുകളാണ് ക്രിയാഗവേഷണം എന്ന് അറിയപ്പെടുന്നത് അടുത്തത് മൈക്രോ ടീച്ചിംഗ് ആണ് മൈക്രോ ടീച്ചിംഗിന്റെ ഉപജ്ഞാതാവ് ഡിറ്റ് ഡബ്ല്യു അലൻ ആണ് മൈക്രോ ടീച്ചിംഗിന്റെ ഉപജ്ഞാതാവ് ഡിച്ച് അലൻ ഡിച്ച് ഡബ്ല്യു അലൻ ആണ് Micro teaching in the Anjo Aro Vidyatikalana Undauga Samayam Valere Kurachaidikum Micro teaching Avishim and the Pradipustiana Micro teaching in him Avishim and the Pradipusti Adhyabaga Naibunigal Valarthi Edukanula Oru Bodhana Margamana Sushma Bodhanam Adava Micro teaching Adhyabaga Naibunigal Valarthi Edukanula Oru Bodhana Margamana Sushma Bodhanam Adava നമ്മുടെ മൈക്രോ ടീച്ചിംഗ് അധ്യാപന പരിശീലനത്തിന്റെ പ്രധാന ഭാഗമാണ് സഹപഠിതാക്കളുടെയോ കുട്ടികളുടെയോ മുന്നിൽ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ പ്രത്യേക ബോധന നൈപുണി അവതരിപ്പിക്കുന്നു തുടർന്ന് സഹപഠിതാക്കളിൽ നിന്ന് നിരീക്ഷണ മറുപടി സ്വീകരിക്കുകയും ആവശ്യമെങ്കിൽ അവതരണ രീതിയിലെ മാറ്റം വരുത്തുകയോ നവീകരിക്കുകയോ ചെയ്യാവുന്നതാണ് ഇനി അടുത്തത് സംഘബോധനമാണ് Rendo, Adil Kurdelo Adyabagal, Lepimaya Viverangal, Nibunana,
എന്നിവ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടപ്പാക്കുന്ന രീതിശാസ്ത്രം. അധ്യാപകരുടെ വ്യത്യസ്തമായുള്ള അധ്യാപക മാതൃകകൾക്ക് പഠിതാക്കൾ പ്രയോജനപ്പെടുത്തുന്നതും എന്താണ്? സംഘബോധനമാണ്. അപ്പോൾ സംഘബോധനം എന്ന് പറയുന്നത് രണ്ടോ അതിൽ കൂടുതലോ അധ്യാപകർ ലഭ്യമായ വിവരങ്ങൾ അവരുടെ നിപുണതയ്ക്കൊക്കെ അനുസരിച്ച് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു അധ്യാപന രീതിയാണ്. പ്രായോഗികവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് പിയേഴ്സ് ആണ്. പ്രായോഗികവാദത്തിൻ്റെ ഉപജ്ഞാതാവ് പിയേഴ്സ്. സമ്മർഹിൽ നിർമ്മിച്ചതാരാണ്? നീല്. സമ്മർഹിൽ നിർമ്മിച്ചത് നീല്. പ്രകൃതിവാദികൾ മുൻതൂക്കം നൽകുന്നത് സ്വയം പഠനത്തിനാണ്. പ്രകൃതിവാദികൾ മുൻതൂക്കം നൽകുന്നത് സ്വയം പഠനം. എമിലിയുടെ കർത്താവ് ആരാണ്? റൂസോ. എമിലിയുടെ കർത്താവ് റൂസോ. പ്രത്യയശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബർക്കിലിയാണ്. പ്രത്യയശാസ്ത്രത്തിൻ്റെ പിതാവ് ബർക്കിലി. അരിസ്റ്റോട്ടലിൻ്റെ വിദ്യാലയം അറിയപ്പെടുന്ന പേര് ലൈസിയം. അരിസ്റ്റോട്ടലിൻ്റെ വിദ്യാലയം അറിയപ്പെടുന്ന പേര് ലൈസിയം. പ്രകൃതിവാദവുമായി ബന്ധപ്പെട്ട വ്യക്തി ജോൺ ലോക്ക്. പ്രകൃതിവാദവുമായി ബന്ധപ്പെട്ട വ്യക്തി ജോൺ ലോക്ക്. ഫിനോമിനൽ ആദർശവാദത്തിൻ്റെ ഉപജ്ഞാതാവും കാൻ്റ് ആണ്. ഫിനോമിനൽ ആദർശവാദത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് കാൻ്റ്. ആദർശ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് മാനവികതയ്ക്കാണ്. ആദർശ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് മാനവികത. വസ്തുനിഷ്ഠ ആദർശവാദം ആരുമായി ബന്ധപ്പെട്ടതാണ്? അരിസ്റ്റോട്ടിൽ. വസ്തുനിഷ്ഠ ആദർശവാദം ആരുമായി ബന്ധപ്പെട്ടതാണ്? അരിസ്റ്റോട്ടിൽ. മനഃശാസ്ത്രത്തെ വ്യവഹാരങ്ങളുടെയും മനുഷ്യബന്ധങ്ങളുടെയും കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞത് ക്രോ ആൻഡ് ക്രോയാണ്. മനഃശാസ്ത്രത്തെ വ്യവഹാരങ്ങളെയും മനുഷ്യബന്ധങ്ങളെയും കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞത് ക്രോ ആൻഡ് ക്രോയാണ്. കായിക മനഃശാസ്ത്രം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രയുക്ത മനഃശാസ്ത്രം. കായിക മനഃശാസ്ത്രം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രയുക്ത മനഃശാസ്ത്രം. ഘടനാവാദം ആദ്യം അവതരിപ്പിച്ചത് വില്യം മുണ്ട്. ഘടനാവാദം ആദ്യം അവതരിപ്പിച്ചത് വില്യം മുണ്ട്. മൈക്രോ ടീച്ചിങ്ങിന് ആവശ്യം വേണ്ടത് നേരത്തെ പറഞ്ഞതാണ് പ്രതിപുഷ്ടി. ക്രിയാഗവേഷണത്തിൻ്റെ ഉപജ്ഞാതാവും നേരത്തെ സൂചിപ്പിച്ചു, സ്റ്റീഫൻ എം കോറി. സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയത് ജോൺ ലോക്ക്. സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയത് ജോൺ ലോക്ക്. ക്ലാസിക്കൽ യാഥാർത്ഥ്യവാദം ആരുമായി ബന്ധപ്പെട്ടതാണ്? അരിസ്റ്റോട്ടിൽ. ക്ലാസിക്കൽ യാഥാർത്ഥ്യവാദം ആരുമായി ബന്ധപ്പെട്ടതാണ്? അരിസ്റ്റോട്ടിൽ. പ്രായോഗികവാദം വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവന പ്രൊജക്റ്റ് രീതി. പ്രായോഗികവാദം വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ സംഭാവന പ്രൊജക്റ്റ് രീതി. വിദ്യാഭ്യാസത്തിൽ പ്രായോഗികത അവതരിപ്പിച്ചത് ജോൺ ഡൂയി. വിദ്യാഭ്യാസത്തിൽ പ്രായോഗികത അവതരിപ്പിച്ചത് ജോൺ ഡൂയി. കിൻഡർഗാർട്ടൻ്റെ ഉപജ്ഞാതാവ് ഫ്രോബൽ. കിൻഡർഗാർട്ടൻ്റെ ഉപജ്ഞാതാവ് ഫ്രോബൽ. കൊമീനിയസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രകൃതിവാദം. കൊമീനിയസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രകൃതിവാദം. ഫിലോസഫേഴ്സ് ടീച്ചർ എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. ഫിലോസഫേഴ്സ് ടീച്ചർ എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. അബ്സല്യൂട്ട് ആദർശവാദവുമായി ബന്ധപ്പെട്ടത് ഹെഗൽ. അബ്സല്യൂട്ട് ആദർശവാദവുമായി ബന്ധപ്പെട്ട വ്യക്തി ഹെഗൽ. പ്രായോഗികവാദം എന്തിനാണ് പ്രാധാന്യം നൽകിയത്? ശാസ്ത്ര പരീക്ഷണത്തിന്. പ്രായോഗികവാദം എന്തിനാണ് പ്രാധാന്യം നൽകിയത്? ശാസ്ത്ര പരീക്ഷണം. പ്രൊജക്റ്റ് രീതിയുടെ ഉപജ്ഞാതാവും കിൽപാട്രിക്കും. പ്രൊജക്റ്റ് രീതിയുടെ ഉപജ്ഞാതാവും കിൽപാട്രിക്കും. വ്യക്തിയാധിഷ്ഠിത ചികിത്സയുടെ വക്താവ് കാൾ റോജേഴ്സും. വ്യക്തിയാധിഷ്ഠിത ചികിത്സയുടെ വക്താവ് കാൾ റോജേഴ്സ്. മനഃശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകം എഴുതിയത് വില്യം ജെയിംസ്. മനഃശാസ്ത്ര തത്വങ്ങൾ, ഫിലോസഫിക്കൽ ഓഫ് സൈക്കോളജി, മനഃശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകം എഴുതിയത് വില്യം ജെയിംസ്. മനഃശാസ്ത്രം ബോധനത്തെ കുറിച്ചുള്ള പഠനമാണ് എന്ന് പറഞ്ഞത് വൂണ്ട്. ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി ലീപ്സിഗ്. ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി ലീപ്സിഗ്. ഫോമിക് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം മാക്ഡൂഗൽ. ഫോമിക് മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം മാക്ഡൂഗൽ. അടുത്തത് വിഡംബനം എന്താണെന്നാണ്. കൃത്രിമമായ രീതിയിൽ ബോധന പ്രക്രിയയെ അഭിനയിച്ച് ഫലിപ്പിക്കുക. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം അഭിനയിച്ച് കാണിക്കുന്നതിനെയാണ് വിഡംബനം എന്ന് പറയുന്നത്. കൃത്രിമമായ രീതിയിൽ
ബോധന പ്രക്രിയയും അഭിനയിച്ച് ഫലിപ്പിക്കുക. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഭാഗം അഭിനയിച്ച് കാണിക്കുന്നതിനെയാണ് വിടംബനം എന്ന് പറയുന്നത്. വിടംബന രീതികൾ ഏതൊക്കെയെന്ന് വെച്ചാൽ, ഭൗതിക നാടകീകരണം, സംഭാഷണ രൂപത്തിലുള്ള വിടംബനം, യഥാർത്ഥമായ വിടംബനം, വിർച്വൽ വിടംബനം എന്നിവയാണ്. അതിൽ ഭൗതിക നാടകീകരണം എന്ന് പറയുമ്പോൾ ഭൗതിക വസ്തുതകൾ ഉപയോഗിച്ചുള്ള നാടകീകരണവും, സംഭാഷണ രൂപത്തിലുള്ള വിടംബനം എന്നത് ഭൗതിക വസ്തുക്കൾക്ക് പകരം മനുഷ്യരാണ് ഇവിടെ സിമുലേറ്റ്. യഥാർത്ഥമായ വിടംബനം എന്ന് പറയുന്നത് യഥാർത്ഥ മനുഷ്യർ യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ട നാടകീകരണം. വിർച്വൽ വിടംബനം എന്നത് ഇവിടെ നാടകീകരിക്കപ്പെട്ട ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വിടംബനം എന്ന് പറഞ്ഞെന്താ, പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കിനെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതാണ് വിടംബനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. താങ്ക് യു.